എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോം ടിപ്സ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇടിച്ചക്കത്തോരൻ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി പിഞ്ച് ചക്കയാണ് എടുക്കേണ്ടത്. ഇതെങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം വേണം ചക്ക മുറിച്ച് വൃത്തിയാക്കാൻ. ചക്കയുടെ രണ്ട് ഭാഗവും ആദ്യം മുറിച്ചു മാറ്റാം. അപ്പോൾ വരുന്ന അരക്ക് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചു മാറ്റാം. ചക്കയുടെ മുള്ളൊക്കെ ഇവിടെ ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ തീരെ പിഞ്ച് ചക്ക വേണം കറിക്ക് വേണ്ടി എടുക്കാൻ. ചക്കയുടെ നടുഭാഗം ഇതുപോലെ മുറിച്ചു മാറ്റാം. ഏകദേശം ഒരു 3-4 ആഴ്ച പ്രായമുള്ള ചക്കയാണ് തോരൻ വയ്ക്കാൻ ഏറ്റവും നല്ലത്. ചക്കയെല്ലാം ഇവിടെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചക്ക വേവിക്കുന്നതിന് മുമ്പ് കഴുകേണ്ട ആവശ്യമില്ല. ഒരു കുക്കറിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഈ കഷ്ണത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. ഒരു വിസിൽ വരുമ്പോൾ തന്നെ കുക്കർ ഓഫാക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം ഇതിലെ ആവിയെല്ലാം ഒന്ന് കളയാം. ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ കുത്തി നോക്കിയാൽ ചക്ക വെന്തോ എന്ന് മനസ്സിലാകും. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ മസാലയൊക്കെ പൊടിക്കുന്ന കല്ല് വെച്ചിട്ടാണ് ഇതൊന്ന് ചതച്ചെടുക്കുന്നത്. കുരുവൊക്കെ ഈ ഒരു വലുപ്പത്തിൽ വരുന്ന ചക്കയാണ് തോരന് വേണ്ടി നല്ലത്. വെന്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഞെക്കുമ്പം തന്നെ ഇതിങ്ങനെ പൊട്ടി വരും. ഇതുപോലത്തെ കല്ലില്ലാത്തവർ മാഷർ ഉപയോഗിച്ചൊന്ന് മാഷ് ചെയ്ത് എടുത്താലും മതി. ചക്കയെല്ലാം തോരനുണ്ടാക്കാൻ പാകത്തിന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ ചിരകിയത് 1/2 കപ്പ്. ചെറിയ ഉള്ളി ഇവിടെ ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 2-3 അല്ലി. പച്ചമുളക് 3 എണ്ണം. ജീരകം 1/4 ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി നേരത്തെ ചക്കയിൽ ചേർത്തതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഉപ്പ് ആവശ്യത്തിന്. കടുക് പൊട്ടിക്കുന്നതിന് 3 വറ്റൽമുളക്, കുറച്ച് ഉഴുന്ന്, കടുക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് തോരൻ ഉണ്ടാക്കിയെടുക്കുന്നത്. കൂട്ടുകളെല്ലാം മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ചു വെച്ചിരിക്കുന്ന ചക്ക കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതീയിൽ വെച്ച് 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചെറുതീയിൽ ഒരു 5 മിനിറ്റും കൂടെ ഇത് അടച്ചു വെക്കണം. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.